ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. വാസുദേവായ. ഓം ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനാശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശധാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീവാസവി ഗൗര ഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. നിഗമകൽപതരോർഗളിതം ഫലം സുഖമുഖം മൃതദ്രവ സംയുതം പിബത ഭാഗവതം രസമാലയം മുഹുരഹോ രസികാ ഭുവി ഭാവുകാഃ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദിരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയ ഭഗവതേ ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ടകീ. കൃഷ്ണായ വാസുദേവായ ദേവകീ നന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ ഭാഗവതം ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. പ്രണാമം. പ്രണാമ മാതാജി. ഹരേ കൃഷ്ണ. കൃഷ്ണ ഹരേ രാമ ഹരേ കൃഷ്ണ. ഹരേ രാമ രാമ ഹരേ കൃഷ്ണ മാതാജി. 45 ശ്ലോകം വരെ നമ്മൾ നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പൊ അതില് നമ്മള് ദ്രൗപദി അല്ല പറയുന്ന കാര്യങ്ങളല്ല നമ്മൾ കണ്ടത്. ദ്രൗപദി അർജുനനോട് പറയുന്നതാണ് അല്ലെ. കാരണം അശ്വത്ഥമാവിനെ പിടിച്ചു കെട്ടി കൊണ്ടുവന്നു. ഇപ്പോ ദ്രൗപദി എന്താണ്, സാധാരണ ഒരു സ്ത്രീയല്ല അല്ലെ. ആ ദ്രൗപദി എന്താണ്, ആ അശ്വത്ഥമാവ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തന്റെ മക്കളെ വധിച്ചതാണ്. എന്നിട്ടും ആ ബ്രാഹ്മണന് കൊടുക്കേണ്ടതായിട്ടുള്ള എല്ലാ വിധത്തിലുള്ള ആദരവും കാണിച്ചു എന്നാണ് പറയുന്നത്. ധർമ്മിഷ്ഠയായിട്ടുള്ള സ്ത്രീ, രാജാവിന്റെ മകളാണ്. ആ കുലശ്രേഷ്ഠത ആര് കാണിച്ചോടെ? ദ്രൗപദി ആണ് പറയുന്നത് അല്ലെ. പിന്നത്തെ ശ്ലോകത്തിൽ എന്താ പറയുന്നത്? അത് നമ്മുടെ ഗുരുവാണെന്ന് പറയുന്നുണ്ട്. ബന്ധിച്ചിടരുത്. ഗുരുവിന്റെ സ്ഥാനത്താണ് നിൽക്കുന്നതെന്നാണ് ദ്രൗപദി അർജുനോട് പറയുന്നു. ഗുരു തന്നെയാണ്, ഒരു ബ്രാഹ്മണനാണ്, ഒരു ഗുരുവാണ്, അതുകൊണ്ട് അങ്ങനെ ബന്ധിച്ചിടരുതെന്നാണ് പറയുന്നത്. പിന്നെ ദ്രോണാചാര്യരുടെ ഭാര്യ കൃപി അല്ലെ, കൃപി അല്ല പേര്. ഇനി ആകെ ആശ്രയമുള്ളത് ആര് മാത്രമാണ്? പുത്രനുള്ളതിനാൽ അതായത് അവർ സതി സ്വീകരിച്ചില്ല, സതി അനുഷ്ഠിച്ചില്ലായിരുന്നു. അതെ, ആ മകനുള്ളത് കൊണ്ടാണ് ചെയ്യാഞ്ഞത്. അപ്പൊ അതുകൊണ്ട് ആ മകനും കൂടി ഇല്ലാതായി കഴിഞ്ഞിട്ടുണ്ടെങ്കില് ഭയങ്കര പ്രയാസാകുന്നില്ല. അപ്പൊ അതുകൊണ്ട് എന്ത് ചെയ്യാനായിട്ട്, അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യാൻ പാടില്ല, അങ്ങനത്തെ ഒരു അവസ്ഥ നമ്മൾ ഉണ്ടാക്കാനായിട്ട് പാടില്ല എന്ന് ദ്രൗപദി ആരോട് പറയാണ്? പിന്നെ ദ്രോണാചാര്യരെ അനുഗ്രഹത്താലാണ് അങ്ങ് ആയോധന കലയായ അസ്ത്രവിദ്യയും ആയുധങ്ങളെ വരുതിയിലാക്കാനുള്ള പരമരഹസ്യമായ കലയും പരിശീലിപ്പിച്ചെന്ന് ഓർമ്മിപ്പിക്കുന്നുണ്ട്. അതെ, അസ്ത്രങ്ങൾ വിടാനുള്ള മന്ത്രങ്ങളൊക്കെ പഠിച്ചത് ആരിൽ നിന്നാണ്? ദ്രോണാചാര്യരിൽ നിന്നാണ്. അപ്പൊ അതും ദ്രൗപദി ഓർമ്മിപ്പിക്കുകയാണ് അർജുനന്. രക്ഷാത് വരെയാണ് നമ്മൾ എടുത്തത് അല്ലെ. 46-ാമത്തെ ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ.
തത്തർമജ്ഞ മഹാഭാഗ ഭവദ്ഭിർഗൗരവം കുലം വൃജിനം നാർഹതി പ്രാപ്തും പൂജ്യം അഭിഷ്ണശഃ. തത്തർമജ്ഞ മഹാഭാഗ ഭവദ്ഭിർഗൗരവം കുലം വൃജീനം നാർഹതി പ്രാപ്തും പൂജ്യം വന്ധ്യാമഭിഷ്ണശഃ. ഹരേ കൃഷ്ണ. ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ. കൃഷ്ണ ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ രാമ ഹരേ രാമ ഹരേ ഹരേ. ആകയാൽ തത്വങ്ങളെ കുറിച്ച് ബോധവാനായ ഒരുവൻ മഹാഭാഗ്യവാനായ ഭവദ്ഭി അങ്ങയാൽ ഗൗരവം പ്രകീർത്തിക്കപ്പെട്ടു, കുലം വംശം, ഋജിനം വേദനാജനകമായ ഒന്ന്, ന ഇല്ല, അർഹതി അർഹിക്കുന്നു, പ്രാപ്തമാക്കുന്നതിന് വേണ്ടി, പൂജ്യം അർച്ചനീയമായ, വന്ധ്യം ആദരണീയമായ, അഭിഷ്ണശഃ നിരന്തരമായി. വിവർത്തനം ഭാവാർത്ഥം. ശ്രീല പ്രഭുപാദിക്ക് ജയ്. ധാർമ്മിക തത്വങ്ങൾ അറിയുന്ന അല്ലയോ മഹാഭാഗ, സർവഥാ പൂജനീയരും ആദരണീയരുമായ പ്രതാപശാലികളായ കുടുംബാംഗങ്ങൾക്ക് സന്ദേഹഹേതു ആകുന്നത് അങ്ങേക്ക് ശോഭനമല്ല. ഇവിടെ ദ്രൗപദി എന്താണ് ഓർപ്പിക്കുന്നത്? ധാർമ്മിക തത്വങ്ങൾ അറിയുന്ന അല്ലയോ മഹാഭാഗ, അർജുനോട് പറയാണ്, സർവഥാ പൂജനീയരും ആദരണീയരുമായ പ്രതാപശാലികളായ കുടുംബങ്ങൾക്ക് സന്താപഹേതു ആകുന്നത് അങ്ങേക്ക് ശോഭനമല്ല. അപ്പൊ അത്രയും പ്രതാപശാലിയായിട്ടുള്ള പൂജനീയരായിട്ടുള്ള ആദരണീയരായിട്ടുള്ള കുടുംബാംഗങ്ങൾക്ക് നമ്മള് ദുഃഖത്തിനിടവരുത്തുന്നത് ശോഭനമല്ല എന്ന് അർജുനന് ദ്രൗപദി ഓർമ്മിപ്പിക്കുകയാണ്. ഒരു ആദരണീയമായ കുലത്തിന് അല്പമായ നിന്ദ പോലും സന്താപമുണ്ടാക്കാൻ പര്യാപ്തമാണ്. ആകയാൽ പൂജനീയരായ കുടുംബത്തിലെ അംഗങ്ങളുമായുള്ള ഇടപാടിൽ ഒരു സംസ്കാര സമ്പന്നനായ വ്യക്തി സദാ ശ്രദ്ധാലുവായിരിക്കേണ്ടതാണ്. അപ്പോ ഒരു ആദരണീയമായിട്ടുള്ളൊരു സംസ്കാരമായിട്ടുള്ള ഒരു കുലത്തിന് എന്താണ്, അല്പമായിട്ടുള്ളൊരു നിന്ദ പോലും എന്തുണ്ടാക്കും? സന്താപം ഉണ്ടാക്കുന്നതാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ അത്തരത്തില് പൂജനീയരായിട്ടുള്ള കുടുംബത്തിലെ അംഗങ്ങളുമായിട്ടുള്ള ഇടപാടില് എന്ത് ചെയ്യണം? ശ്രദ്ധിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. അപ്പൊ ഒരു സംസ്കാര സമ്പന്നനായിട്ടുള്ള ഒരു വ്യക്തി ശ്രദ്ധാലു ആയിരിക്കേണ്ടതാണെന്ന് അർജുനനെ ഇവിടെ ദ്രൗപദി ഓർമ്മിപ്പിക്കുകയാണ്. ഹരേ കൃഷ്ണ. ശ്ലോകം 47. മാരോദീതസ്യ ജനനി ഗൗതമീ പതിദേവത യഥാഹം മൃതവത്സാർത്ത രോദിമി അശ്രുമുഖി മുഹുഹു. മാരോദീതസ്യ ജനനി ഗൗതമീ പതിദേവത യഥാഹം മൃതവത്സാർത്ത രോദിമി അശ്രുമുഖി മുഹുഹു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. മാ അരുത്, രോദീത് കരയിപ്പിക്കുക, അസ്യ ഇദ്ദേഹത്തിന്റെ, ജനനി ജനയിത്രി, ഗൗതമി ദ്രോണപത്നി, പതിദേവത പതിവ്രത, യഥാ അതേപോലെ, അഹം ഞാൻ, മൃത അവത്സ പുത്രൻ മരിച്ച ഒരുവൾ, ആർത്ത ദുഃഖിതയായി, രോദിമി വിലപിക്കുന്നു, അശ്രുമുഖി അശ്രുനയനങ്ങളോടെ, മുഹു നിരന്തരമായി. വിവർത്തനം ഭാവാർത്ഥം. ശ്രീല പ്രഭുപാദിക്ക് ജയ്. അല്ലയോ പ്രഭു, എന്നെ പോലെ ദ്രോണപത്നിയും വിലപിക്കുവാൻ ഇടയാക്കരുത്. എന്റെ പുത്രരുടെ മൃത്യുവിൽ ഞാൻ ദുഃഖാർത്ഥയാണ്. എന്നെ പോലെ അവരും സദാ വിലപിക്കേണ്ടതില്ല. ദ്രൗപദിയുടെ മനസ്സ് നോക്കിയല്ലോ. അല്ലയോ പ്രഭു, എന്നെ പോലെ ദ്രോണപത്നിയും വിലപിക്കാനായിട്ട് ഇടയാക്കരുത്. എന്റെ പുത്രന്മാരുടെ മൃത്യുവില് ദ്രൗപദി
ദുഃഖമുള്ളവളാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ അതേപോലെ ഒരു ദുഃഖം ആർക്ക് ഉണ്ടാവരുത്? ദ്രോണന്റെ പത്നിക്ക് ഉണ്ടാവരുത്. ഇപ്പൊ അശ്വത്ഥമാവിനെ വധിച്ചു കഴിഞ്ഞാൽ ദ്രോണപത്നി മകനെ നഷ്ടപ്പെട്ട ദുഃഖത്തിലാവും. അപ്പൊ അങ്ങനെ ഒരു ദുഃഖം ആർക്ക് ഉണ്ടാക്കരുത്? കൃപിക്ക് ഉണ്ടാക്കരുത്. അത് അവർക്കും സദാ വിലപിക്കേണ്ടതായിട്ട് വരും. അപ്പൊ അതുകൊണ്ട് അങ്ങനെ ഒരു ദുഃഖം, എന്നെ പോലെ എപ്പോഴും വിലപിക്കേണ്ട ഒരു ദുഃഖം അവൾക്ക് ഉണ്ടാക്കരുതെന്നാണ് അർജുനനോട് ദ്രൗപദി പറയുന്നത്. ഭാവാർത്ഥം: സഹാനുഭൂതിയുള്ള സദ്ഗുണവതിയായ സ്ത്രീയാകയാൽ മാതൃസഹജമായ വികാരത്താലും ദ്രോണപത്നി അലങ്കരിക്കുന്ന ആദരണീയമായ പദവിയെയും മാനിച്ച് സന്താനരഹിതമായ തന്റെ അതേ അവസ്ഥയിൽ ദ്രോണപത്നിയെയും പ്രതിഷ്ഠിക്കാൻ ശ്രീമതി ദ്രൗപദി ആഗ്രഹിച്ചില്ല. അപ്പൊ സഹാനുഭൂതിയുമുള്ള സദ്ഗുണവതിയായ സ്ത്രീയാകയാൽ ദ്രൗപദിയെ വിശേഷിപ്പിക്കാനുള്ള സഹാനുഭൂതിയുണ്ട്, സദ്ഗുണവതിയാണ്. ആ സ്ത്രീ ആയതുകൊണ്ട് തന്നെ മാതൃസഹജമായ വികാരത്താലും ദ്രോണപത്നി അലങ്കരിക്കുന്ന ആദരണീയമായ പദവി അനുസരിച്ചും ദ്രോണന്റെ പത്നിയാണ്. അപ്പൊ ആ ആദരണീയമായ പദവി മാനിച്ചുകൊണ്ട് എന്താണ് പറയുന്നത്? സന്താനരഹിതമായിട്ടുള്ള ആ തന്റെ അതേ അവസ്ഥ, മക്കള് ഇല്ലാത്തൊരവസ്ഥയിലേക്ക് ആര് കൊണ്ടുപോകരുത്? കൃപിയെയും കൊണ്ടുപോകരുത്. അപ്പൊ ദ്രോണപത്നിയെ പ്രതിഷ്ഠിക്കാനായിട്ട് ആരാഗ്രഹിക്കുന്നില്ല? ദ്രൗപദി ആഗ്രഹിക്കുന്നില്ല. ആ ഒരു അവസ്ഥയില് മക്കളെ പറ്റി ദുഃഖിക്കുന്ന ഒരു അവസ്ഥയിൽ എത്തിക്കാനായിട്ട് ദ്രൗപദി ആഗ്രഹിക്കുന്നില്ല, കൃപി ആഗ്രഹിക്കുന്നില്ല. അപ്പൊ അർജുനനോട് പറയണം അങ്ങനെ ഒരു അവസ്ഥയിലേക്ക് അവരെ വിടരുത്. ഹരേ കൃഷ്ണ. അടുത്ത ശ്ലോകം 48. യൈകോപിതം ബ്രഹ്മകുലം രാജനൈരചിതാത്മഭിഃ തത്കുലം പ്രദഹത്യാശു സാനുബന്ധം ശുചാർപ്പിതം. യൈകോപിതം ബ്രഹ്മകുലം രാജനൈരചിതാത്മഭിഃ തത്കുലം പ്രദഹത്യാശു സാനുബന്ധം ശുചാർപ്പിതം. ഹരേ കൃഷ്ണ. ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ. യയ് ആരാൽ, കോപിതം പ്രകോപിതരായ, ബ്രഹ്മകുലം ബ്രാഹ്മണവർഗം, രാജനൈ അധികാരവർഗത്താൽ, അജിത അനിയന്ത്രിതമായ, ആത്മഭിഹി സ്വയം ഒരുവനാൽ, തത് ആ കുലം വംശം, പ്രദഹതി ദഹിക്കുന്നു, ആശു ഒട്ടും താമസിയാതെ, സ അനുബന്ധം കുടുംബാംഗങ്ങളോടൊപ്പം, ശുച അർപ്പിതം ദുഃഖത്തിൽ തള്ളപ്പെടുന്നു. വിവർത്തനം. ഭാവാർത്ഥം. ശ്രീല പ്രഭുപാദിക്ക് ജയ്. ഇന്ദ്രിയ നിയന്ത്രണം നഷ്ടപ്പെട്ട രാജകീയ അധികാരവർഗം ബ്രാഹ്മണവർഗത്തോട് അപരാധം ചെയ്യുകയും അവരെ പ്രകോപിക്കുകയും ചെയ്താൽ അവരുടെ ക്രോധാഗ്നി സമ്പൂർണ്ണ രാജകീയ കുലത്തെയും ദഹിപ്പിക്കുകയും അവരേവർക്കും കൊടിയ വിഷാദം വരുത്തുകയും ചെയ്യുന്നു. അപ്പൊ ഇന്ദ്രിയ നിയന്ത്രണം നഷ്ടപ്പെട്ട രാജകീയ അധികാരവർഗം എന്താണ്? ഇപ്പൊ ഇവര് എന്താണ്? രാജാക്കന്മാരാണ് അല്ലെ? എല്ലാവരെയും സംരക്ഷിക്കേണ്ട ചുമതല ആർക്കുണ്ട്? ഇവർക്കുണ്ട്. അപ്പോ ആ ഇന്ദ്രിയ നിയന്ത്രണം നഷ്ടപ്പെട്ടിട്ടുള്ള ആ രാജകീയ അധികാരവർഗം ബ്രാഹ്മണ വർഗത്തോട് അപരാധം ചെയ്യുകയും അവരെ പ്രകോപിക്കുകയും ചെയ്തു കഴിഞ്ഞാൽ എന്താ സംഭവിക്കുന്നത്? അവരുടെ ക്രോധാഗ്നി കൊണ്ട് സമ്പൂർണ്ണ രാജകീയ കുലത്തെയും ദഹിപ്പിക്കുകയും അവരേവർക്കും കൊടിയ വിഷാദം വരുത്തുകയും ചെയ്യുന്നു. അപ്പോ ഇവര് ആരാണ്? രാജാക്കന്മാരാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ക്ഷത്രിയരാണ് ഇവര്. അപ്പൊ ക്ഷത്രിയരായത് കൊണ്ട് തന്നെ എല്ലാവരെയും സംരക്ഷിക്കേണ്ട ഒരു ഉത്തരവാദിത്തം ആർക്കുണ്ട്? ക്ഷത്രിയനുണ്ട്. ഈ ബ്രാഹ്മണ വർഗത്തിനോട് അവർ അപരാധം ചെയ്യുകയാണെങ്കിൽ, ഇന്ദ്രിയ നിയന്ത്രണം വിട്ട് അപരാധം ചെയ്യുകയാണെങ്കിൽ, അവര് പ്രകോപിതനായി കഴിഞ്ഞാല് ആ ക്രോധാഗ്നി കൊണ്ട് എന്താ പറയണത്? രാജകീയ കുലത്തെ മുഴുവൻ ദഹിപ്പിക്കാനായിട്ട് സാധിക്കുന്നു. അങ്ങനെ വിഷാദം വരും. അപ്പൊ അവരേവർക്കും കൊടിയ വിഷാദം വരുത്തുകയും ചെയ്യും. അപ്പൊ അതുകൊണ്ട് എന്ത് ചെയ്യരുത്? അവരെ നമ്മള് പ്രയാസപ്പെടുത്തണ്ടെന്ന് അർജുനനെ ഓർമ്മിപ്പിക്കുകയാണ് ദ്രൗപദിയുടെ. അധികാരം കൈയാളുന്ന രാജകീയ വർഗം, വാണിജ്യ ഇടപാടുകളിൽ ഏർപ്പെട്ടിരിക്കുന്നവർ, തൊഴിലാളികൾ എന്നിങ്ങനെ താഴ്ന്ന വർഗത്തിലുള്ളവർ ബ്രാഹ്മണരെയും അഥവാ ആത്മീയ പുരോഗതി ആർജിച്ചവരെയും ഉന്നത കുലാംഗങ്ങളെയും സദാ ഉന്നതമായ ആദരണീയ സ്ഥാനത്തിൽ കണ്ടിരുന്നു. അപ്പൊ അധികാരം കൈയാളുന്ന ഈ രാജകീയ വർഗത്തിലുള്ളവർ, ഇപ്പൊ താഴ്ന്ന കുലത്തിലുള്ളവര്, എന്താ പറയുന്നത്? താഴ്ന്ന ക്ഷത്രിയര് കഴിഞ്ഞാല് വൈശ്യരും ശൂദ്രരും, അവരെയും പിന്നെ അതുപോലെ തന്നെ ബ്രാഹ്മണരെയും അവരെന്താണ്? ജ്ഞാനം പകർന്നു കൊടുക്കുന്നവരാണ്. ഇപ്പൊ 3 പേർക്കും സംരക്ഷണം ആരാണ് കൊടുക്കുന്നത്? ഈ അധികാരം കൈയാളുന്നവരാണ്.
അപ്പൊ അതുകൊണ്ട് തന്നെ എന്താ പറയണത്, അങ്ങനെ ആത്മീയ പുരോഗതി ആർജിച്ചവരെയും ഉന്നത കുലാംഗങ്ങളെയും സദാ ഉന്നതമായ ആദരണീയ സ്ഥാനത്തിൽ കാണും. അപ്പൊ ഉന്നത കുലരായിട്ടുള്ള ബ്രാഹ്മണരെ അവരായ ഒരു സ്ഥാനം അവർക്ക് കൊടുത്തിരുന്നു. അതുപോലെ തന്നെ മറ്റുള്ളവരെ സംരക്ഷിക്കുക, വാണിജ്യ ഇടപാടുകൾ നടക്കുന്നു, അതായത് വൈശ്യരെയും ശൂദ്രരെയും സംരക്ഷിക്കുക, താഴ്ന്ന വർഗത്തിൽപ്പെട്ടവരെ സംരക്ഷിക്കുന്നു. ഉയർന്ന കുലത്തിലുള്ള ബ്രാഹ്മണരെ, ജ്ഞാനം നൽകുന്നവരെ അവരെന്താണ് ചെയ്യുന്നത്, അവരെ ആദരിക്കുകയും ചെയ്യും. അപ്പൊ അത് നമ്മള് ചെയ്തു പോകണം. അല്ലാതെ നമ്മൾ എന്ത് ചെയ്യരുത്, അവരെ നമ്മൾ ദ്രോഹിക്കരുതെന്ന് ഇവിടെ ദ്രൗപദി പറയാണ്. അഥവാ ആത്മീയ പുരോഗതി ആർജിച്ചവരെയും ഉന്നത കുലാംഗങ്ങളെയും സദാ ഉന്നതമായ ആദരണീയ സ്ഥാനത്തിൽ കണ്ടിരുന്നു. അവരെ നമ്മൾ ആദരിച്ചു തന്നെയാണ് കാണേണ്ടത് എന്നിവിടെ ദ്രൗപദി പറയാണ്. ഹരേ കൃഷ്ണ. അടുത്ത ശ്ലോകം 49. സൂത ഉവാച ധർമ്മം ന്യായം സകരുണം നിർവ്യളീകം സമമഹത് രാജാ ധർമ്മസുതോ രാജ്ഞ പ്രത്യനന്തധ്വജാദ്വിജഃ ധർമ്മം ന്യായം സകരുണം ധർമ്മ്യം ന്യായം സകരുണം നിർവ്യളീകം സമമഹത് രാജാ ധർമ്മസുതോ രാജ്ഞാം പ്രത്യനന്തധ്വജാദ്വിജഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ന്യായം സകരുണം സൂത ഉവാച സൂതഗോസ്വാമി അരുളി ചെയ്തു, ധർമ്മതത്വങ്ങൾ അനുസരിച്ച് ന്യായം സകരുണം കരുണാസമ്പൂർണമായി, നിർവ്യളീകം ധർമ്മത്തിൽ കാപ്പട്യമില്ലാതെ, സമത മഹത് ശ്രേയസ്കരമായ, രാജാവ് ധർമ്മസുത ധർമ്മപുത്രൻ, രാജ്ഞിയാൽ, പ്രത്യനന്ത പിൻവാങ്ങി, വചഃ പ്രസ്താവനകൾ, ദ്വിജ അല്ലയോ ബ്രാഹ്മണരെ. വിവർത്തനം. ഭാവാർത്ഥം. ശ്രീല പ്രഭുപാദ്. സൂതഗോസ്വാമി അരുളി ചെയ്തു, അല്ലയോ ബ്രാഹ്മണരെ, ധർമ്മതത്വങ്ങൾക്ക് അനുസൃതമായവയും ന്യായയുക്തവും മഹാത്മ്യമുള്ളതും ദയാപൂരിതവും സമത്വമുള്ളതും കാപട്യമില്ലാത്തതുമായ രാജ്ഞിയുടെ പ്രസ്താവനകളെ മഹാരാജാവ് യുധിഷ്ഠിരൻ പൂർണ്ണമായും പിന്താങ്ങി. അപ്പൊ സൂതഗോസ്വാമിയുടെ ബ്രാഹ്മണരോട് പറയാണ് അല്ലെ, അവിടെ ശ്രേഷ്ഠരായിട്ടുള്ള ഋഷിമാര് ഇരിക്കുന്നുണ്ട്, അവരോട് പറഞ്ഞു കൊടുക്കുകയാണ്. എന്താ പറയണത്? ധർമ്മതത്വങ്ങൾക്ക് അനുസൃതമായവയും ന്യായയുക്തവും മഹാത്മ്യമുള്ളതും ദയാപൂരിതവും സമത്വമുള്ളതും കാപട്യമില്ലാത്തതുമായിട്ടുള്ള ദ്രൗപദിയുടെ ആ പ്രസ്താവനകളെ യുധിഷ്ഠിര മഹാരാജാവ് പൂർണ്ണമായിട്ടും പിന്താങ്ങി. ഭാവാർത്ഥം. ശ്രീല പ്രഭുപാദിക്ക് ജയ്. ധർമ്മരാജാവിന്റെ അഥവാ യമരാജാവിന്റെ പുത്രനായ മഹാരാജാവ് യുധിഷ്ഠിരൻ അശ്വത്ഥമാവിനെ മോചിപ്പിക്കണമെന്ന് രാജ്ഞി ദ്രൗപദി അർജുനനോട് ആവശ്യപ്പെട്ടതിനെ പൂർണ്ണമായും പിന്തുണച്ചു. ഒരു ശ്രേഷ്ഠ കുലത്തിലെ അംഗത്തിന്റെ അപമാനം ഒരുവൻ സഹിക്കരുത്. അർജുനൻ ദ്രോണരിൽ നിന്നും ധനുർവിദ്യ അഭ്യസിച്ചതിനാൽ ദ്രോണാചാര്യരുടെ കുടുംബത്തോട് അർജുനനും അദ്ദേഹത്തിന്റെ കുടുംബവും കടപ്പെട്ടിരിക്കുന്നു. അത്തരം ഔദാര്യപൂർണമായ കുടുംബത്തോട് നന്ദികേട് കാട്ടുകയാണെങ്കിൽ അത് ഒരിക്കലും ആചാരപരമായി ന്യായീകരിക്കത്തക്കതല്ല. മഹാത്മാവായ ദ്രോണാചാര്യരുടെ അർത്ഥാംഗനയായ ദ്രോണപത്നിയെ അനുകമ്പാപൂർവം ഉപചരിക്കേണ്ടതാണ്. പുത്രന്റെ മൃത്യുവെന്ന സന്താപത്തിൽ അവരെ ഒരിക്കലും തള്ളിക്കളയരുത്. അതാണ് അനുകമ്പ. പൂർണ്ണജ്ഞാനത്തോടെ മാത്രമേ നടപടികൾ എടുക്കാവൂ. ആകയാൽ ദ്രൗപദിയുടെ ഇത്തരം പ്രസ്താവനകൾ കാപ്പട്യരഹിതമാണ്. ഇവിടെ എന്താ പറഞ്ഞത്? ധർമ്മരാജാവിന്റെ അല്ലെങ്കിൽ യമരാജാവിന്റെ പുത്രനാണ് ആര്? മഹാരാജാവ് യുധിഷ്ഠിരൻ. ആ യുധിഷ്ഠിരൻ അശ്വത്ഥമാവിനെ മോചിപ്പിക്കണമെന്ന് പറഞ്ഞത് ദ്രൗപദി പറഞ്ഞതിന് പൂർണ്ണമായിട്ടും പിന്തുണച്ചു. അർജുനനോട് പറഞ്ഞ ഇത്തരം കാര്യങ്ങളെല്ലാം പൂർണ്ണമായിട്ടും യുധിഷ്ഠിരൻ പിന്താങ്ങി. ഒരു ശ്രേഷ്ഠ കുലത്തിലെ അംഗത്തിന്റെ അപമാനം ഒരുവൻ സഹിക്കരുത്. ഒരു ശ്രേഷ്ഠ കുലത്തിൽ ഉണ്ടാക്കിയിട്ടുള്ള ഒരു അംഗത്തിന്റെ അപമാനം ഒരിക്കലും ഒരുവൻ സഹിക്കാൻ പാടില്ല. അർജുനൻ ദ്രോണരിൽ നിന്ന് എന്താണ് ധനുർവിദ്യ അഭ്യസിച്ചതിനാൽ ദ്രോണാചാര്യരുടെ
കുടുംബത്തോട് അർജുനനും അദ്ദേഹത്തിന്റെ കുടുംബവും കടപ്പെട്ടിരിക്കുന്നു. അപ്പൊ ദ്രോണാചാര്യരിൽ നിന്നാണ് ധനുർവിദ്യകൾ, അസ്ത്രവിദ്യകളൊക്കെ ആര് പഠിച്ചത്? എല്ലാം അർജുനൻ പഠിച്ചത്. അപ്പൊ അതുകൊണ്ട് തന്നെ അർജുനനും അർജുനന്റെ കുടുംബവും ആ ദ്രോണാചാര്യരുടെ കുടുംബത്തിനോട് കടപ്പെട്ടിരിക്കുന്നവരാണ്. അത്തരം ഔദാര്യപൂർണമായ കുടുംബത്തോട് നന്ദികേട് കാട്ടുകയാണെങ്കിൽ അതൊരിക്കലും ശിഷ്ടാചാരപരമായി ന്യായീകരിക്കത്തക്കതല്ല. അപ്പൊ അത്തരത്തിലുള്ള ഒരു കുടുംബത്തോട് നന്ദികേട് കാട്ടുന്നത് ന്യായീകരിക്കുന്നതല്ല എന്നാണ് ഇവിടെ പറയുന്നത്. മഹാത്മാവായ ദ്രോണാചാര്യരുടെ അർത്ഥാംഗനയായ ദ്രോണപത്നിയെ അനുകമ്പാപൂർവം ഉപചരിക്കേണ്ടതാണ്. അപ്പൊ ഇവിടെ എന്താണ്, ഇപ്പൊ ദ്രോണാചാര്യർ ഇല്ല, ദ്രോണാചാര്യർ മരണപ്പെട്ടു അല്ലെ. അപ്പൊ ദ്രോണാചാര്യരുടെ പത്നിയായിട്ടുള്ള കൃപിയും കൃപിയുടെ മകനും മാത്രമേ ഉള്ളൂ. അപ്പൊ ആ ദ്രോണാചാര്യരുടെ പത്നിയായിട്ടുള്ള കൃപിയെ അനുകമ്പാപൂർവം ഉപചരിക്കേണ്ടത് അത്യാവശ്യമാണ്. പുത്രന്റെ മൃത്യു എന്ന സന്താപത്തിൽ അവരെ ഒരിക്കലും തള്ളുകയരുത്. അപ്പൊ അതാണ് അനുകമ്പ. പിന്നെ എന്ത് ചെയ്യരുത്? അവർക്ക് ആകെ ആശ്വാസമുള്ളതിന് ആര് മാത്രമാണ്? അവരുടെ മകൻ മാത്രമാണ്. അപ്പൊ അതുകൊണ്ട് ആ മകനെ നമ്മള് വധിക്കാനായിട്ട് പാടില്ല. പൂർണ്ണ ജ്ഞാനത്തോടെ മാത്രമേ നടപടികൾ എടുക്കാവൂ. ആകയാൽ ദ്രൗപദിയുടെ ഇത്തരം പ്രസ്താവനകൾ കാപ്പട്യരഹിതമാണ്. അപ്പൊ നമ്മള് ആ ഒരു ദേഷ്യത്തിന് നമ്മൾ എന്ത് ചെയ്യരുത്? നടപടികൾ എടുക്കരുത്. എങ്ങനെയാണ് വേണ്ടത്? പൂർണ്ണ ജ്ഞാനത്തോടെ ആയിരിക്കണം നടപടികൾ എടുക്കേണ്ടത്. ദ്രൗപദിയുടെ ഇത്തരത്തിലുള്ള പ്രസ്താവനകൾ കാപ്പട്യമില്ലാത്തതാണ്. അവളുടെ സ്വന്തം അനുഭവത്തിൽ നിന്നും സംസാരിക്കുന്നതാകിയാൽ ഇവിടെ സമഭാവനയുമുണ്ട്. കാരണം ഇപ്പൊ എന്താണ്, ഒരു മാതാവിന്റെ ദുഃഖം ഒരു വന്ധ്യയ്ക്ക് മനസ്സിലാകുകയില്ല. ദ്രൗപദി സ്വയം ഒരു മാതാവാകിയാൽ കൃപിയുടെ സന്താനത്തിന്റെ ആഴം എത്രത്തോളം ഉണ്ടാകുമെന്ന ദ്രൗപദിയുടെ മുന്നാലോചന പൂർണ്ണമായി യുക്തമാണ്. ശ്രേഷ്ഠ കുടുംബത്തോട് യഥോചിതമായ ആദരവ് പ്രകടിപ്പിക്കാൻ അവൾ ആഗ്രഹിക്കിയാൽ ഇത് യശസ്കരമാകുന്നു. അപ്പോ ഇവിടെ എന്താ പറഞ്ഞത്? അനുകമ്പ, ദ്രൗപദിയുടെ ഇത്തരം പ്രസ്താവനകൾ കാപ്പട്യരഹിതമാണ്. അവളുടെ സ്വന്തം അനുഭവത്തിൽ നിന്നും സംസാരിക്കുന്നതാകയാൽ ഇവിടെ സമഭാവനയുണ്ട്. കാരണം എന്താണ്? ഒരു മാതാവിന്റെ ദുഃഖം, ദ്രൗപദിയുടെ മക്കള് നഷ്ടപ്പെട്ടു ദ്രൗപദിക്ക്. ആ മാതാവിന്റെ ദുഃഖം ആർക്കേ മനസ്സിലാകുന്നുള്ളൂ? മക്കളുള്ള ഒരു അമ്മയ്ക്കാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പൊ ദ്രൗപദി സ്വയം ഒരു മാതാവായത് കൊണ്ട് തന്നെ നാളെ ഇപ്പൊ കൃപിക്ക് ഇങ്ങനെ ഒരു അവസ്ഥ വന്നു കഴിഞ്ഞാൽ ആ കൃപിയുടെ ദുഃഖം ആർക്ക് കാണാൻ സാധിക്കും? അത് എത്രത്തോളം ഉണ്ടെന്ന് ദ്രൗപദിക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അത് മുൻകൂട്ടി ആലോചിച്ചിട്ടാണ് ദ്രൗപദി ഇങ്ങനെ പറയുന്നത്. പൂർണ്ണമായിട്ടും യുക്തമായിട്ടുള്ളതാണത്. കാരണം ദ്രൗപദിക്ക് ആ ദുഃഖം ഇന്ന് അനുഭവിക്കുകയാണ് ദ്രൗപദി. അപ്പൊ ശ്രേഷ്ഠ കുടുംബത്തോട് യഥോചിതമായ ആദരവ് പ്രകടിപ്പിക്കാൻ അവൾ ആഗ്രഹിക്കാൽ ഇത് യശസ്കരമാകുന്നു. അപ്പൊ ശ്രേഷ്ഠമായ കുടുംബത്തോട് യഥോചിതമായിട്ടുള്ള ആദരവ് പ്രകടിപ്പിക്കാനായിട്ട് ദ്രൗപദി ആഗ്രഹിക്കുന്നു. അതുകൊണ്ട് തന്നെ ഇത് ശ്രേയസ്കരമാണെന്ന് പറയാം. ശ്ലോകം 50. ഹരേ കൃഷ്ണ. നകുല സഹദേവശ്ച യുയുധാനോ ധനഞ്ജയഃ ഭഗവാൻ ദേവകീ പുത്രോ യേ ചാന്യേയാശ്ച യോഷിതഃ. നകുല സഹദേവശ്ച യുയുധാനോ ധനഞ്ജയഃ ഭഗവാൻ ദേവകീ പുത്രോ യേ ചാന്യേയാശ്ച യോഷിതഃ. ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ. സഹദേവശ്ച യുയുധാനോ ധനഞ്ജയഃ ഭഗവാൻ ദേവകീ ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. നകുലൻ, സഹദേവൻ, യുയുധാന സാത്വികി, ധനഞ്ജയ അർജുനൻ, ഭഗവാൻ പരമദിവ്യോത്തമ പുരുഷൻ, ദേവകി പുത്ര, ദേവകി സുതൻ ഭഗവാൻ ശ്രീകൃഷ്ണൻ, യേ ആരെല്ലാം, അന്യേ മറ്റുള്ളവർ, ആരെല്ലാം, യോഷിതഃ സ്ത്രീജനങ്ങൾ. നകുലനും സഹദേവനും രാജാവിന്റെ ഇളയ ഭ്രാതാക്കൾ, സാത്വികിയും അർജുനനും ദേവകീ നന്ദനായ പരമദിവ്യോത്തമ പുരുഷനായ ശ്രീകൃഷ്ണനും സ്ത്രീജനങ്ങളും മറ്റുള്ളവരും എല്ലാം രാജാവിനോട് ഐക്യകണ്ഠേന യോജിച്ചു. അപ്പോ നകുലനും സഹദേവനും പിന്നെ രാജാവിന്റെ ഇളയ ഭ്രാതാക്കളായിട്ടുള്ള സാത്വികി, പിന്നെ അർജുനൻ, ദേവകീ നന്ദനായിട്ടുള്ള ഭഗവാൻ
കൃഷ്ണൻ, പിന്നെ സ്ത്രീജനങ്ങൾ, അവിടെ കുറെ സ്ത്രീജനങ്ങളൊക്കെ ഉണ്ടായിരുന്നു, കുറെ പേര് അവിടെ കൂടി നിൽക്കുന്നുണ്ട്. അവരെല്ലാവരും രാജാവിനോട്, അപ്പൊ യുധിഷ്ഠിര മഹാരാജാവ് പറഞ്ഞതിനോട് എല്ലാവരും യോജിച്ചു. ഇവിടെ ആരും മാത്രമില്ല, ഭീമൻ മാത്രമില്ല അല്ലെ, നകുലനും സഹദേവനും അർജുനൻ എല്ലാവരും യോജിച്ചു. ഭീമൻ ഒഴികെ എല്ലാവരും ആരാണ്, യുധിഷ്ഠിരൻ പറഞ്ഞതിനോട് എല്ലാവരും ഐക്യകണ്ഠേന എല്ലാവരും യോജിച്ചു. ഇനി ശ്ലോകം 51. തത്ര ഹാമർഷിതോ ഭീമസ്തസ്യ ശ്രേയാൻ വധാ സ്മൃതഃ നാഭർത്തുർനാത്മനശ്ചാർത്തേ യോഹാൻ സുപ്താൻ ശിശൂൻ വൃഥാ. തത്ര ഹാമർഷിതോ ഭീമസ്തസ്യ ശ്രേയാൻ വധാ സ്മൃതഃ നാഭർത്തുർനാത്മനശ്ചാർത്തേ യോഹാൻ സുപ്താൻ ശിശൂൻ വൃഥാ. ഹരേ ചൊല്ലിക്കോളൂ. തത്ര അപ്പോൾ, ആഹ അരുളി ചെയ്തു, അമർഷിത അമർഷത്തോടു കൂടി, ഭീമൻ തസ്യ അവന്റെ, ശ്രേയാൻ പരമനന്മ, വധിക്കുന്നത്, സ്മൃത രേഖപ്പെടുത്തി, ഇല്ല, ഭർത്തു യജമാനന്റെ, ഇല്ല, ആത്മനഃ ആത്മാവിന്റെ, ആർത്തേ ആർക്കു വേണ്ടി, ആര്, അഹൻ വധിച്ചു, സുപ്താൻ നിദ്രയിലായ, ശിശൂൻ ബാലന്മാരെ, വൃഥ വെറുതെ. വിവർത്തനം. ശ്രീല പ്രഭുപാദയ്ക്ക് ജയ്. എങ്കിലും ഭീമൻ കോപാകുലനായി അവരോട് വിയോജിച്ചു. സ്വതാൽപര്യങ്ങൾക്കോ അവന്റെ യജമാനന്റെ ഇച്ഛാനുസൃതമോ അല്ലാതെ വൃഥ നിദ്രയിലാണ്ടിരുന്ന ബാലന്മാരെ വധിച്ച ഈ അപരാധിയെ വധിക്കാൻ ഭീമൻ ശുപാർശ ചെയ്തു. അപ്പൊ ഭീമൻ മാത്രം ഇവരോട് ആരോട് യോജിച്ചില്ല. ഭീമൻ എന്താ പറഞ്ഞു, കോപാകുലനായിട്ട് അവരോട് വിയോജിപ്പ് പ്രകടിപ്പിച്ചു. സ്വന്തം താല്പര്യങ്ങൾക്ക് അല്ലെങ്കിൽ യജമാനന്റെ ഇച്ഛയ്ക്ക് അനുസൃതമായിട്ടല്ല, ഇച്ഛയ്ക്ക് അനുസൃതമായിട്ടോ അല്ലാതെ വൃഥ നിദ്രയിലുണ്ടായിരുന്ന ആ ബാലന്മാരെ വധിച്ച ഈ അപരാധിയെ വധിക്കാനായിട്ട് ആര് ശുപാർശ ചെയ്തു? ഭീമൻ ഇവിടെ ശുപാർശ ചെയ്തു. ബാക്കി എല്ലാവരും സപ്പോർട്ട് ചെയ്തപ്പോ ഭീമൻ ഇതിനെ എതിർത്തു. ശ്ലോകം 52. നിശമ്യ ഭീമഗതിദം ദ്രൗപദ്യാശ്ച ചതുർഭുജഃ ആലോക്യ വദനം സഖ്യൂരിതമാഹാഹ സന്നിവ. നിശമ്യ ഭീമഗതിദം ദ്രൗപദ്യാശ്ച ചതുർഭുജഃ ആലോക്യ വദനം സഖ്യൂരിതമാഹാഹ സന്നിവ. ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ. നമ്മൾ ആരുടെ പക്ഷത്താ? രണ്ടു പക്ഷമായിട്ട് തിരിഞ്ഞു. ഇപ്പൊ നമ്മൾ ആരുടെ പക്ഷത്താ? ഭീമന്റെ പക്ഷത്തോ ദ്രൗപദിയുടെ പക്ഷത്തോ? ദ്രൗപദിയുടെ ദ്രൗപദിയുടെ പക്ഷത്തല്ല അവരും അല്ലെ. ഹരേ കൃഷ്ണ. നിശമ്യ ശ്രവിച്ചയുടൻ ഭീമൻ ഗതിദം പറയപ്പെട്ടത് ദ്രൗപദിയുടെ ചതുർഭുജൻ പരമദിവ്യോത്തമ പുരുഷൻ ആലോക്യ ദർശിക്കിയാൽ വദനം സാഖ്യു ഭഗവാന്റെ മിത്രത്തിന്റെ ഇപ്രകാരം ആഹ കത്തിച്ചു ഹസൻ പുഞ്ചിരിച്ചുകൊണ്ട് ഇവ പോലെ. ഇപ്പൊ ഭീമന്റെയും ദ്രൗപദിയുടെയും മറ്റുള്ളവരുടെയും വചനങ്ങൾ ശ്രവിച്ച ശേഷം ചതുർഭുജൻ അഥവാ ഭഗവാൻ തന്റെ മിത്രമായ അർജുനന്റെ മുഖത്ത് നോക്കുകയും പുഞ്ചിരി കൊണ്ടെന്ന പോലെ അരുളി ചെയ്യാൻ ആരംഭിക്കുകയും ചെയ്തു. അപ്പൊ ഇവിടെ എല്ലാവരുടെ അഭിപ്രായം ആര് കണ്ടു? ഭഗവാൻ കണ്ടു. അപ്പൊ ഭഗവാൻ ഇവിടെ ആരായിട്ടായിരുന്നു നിൽക്കുന്നുണ്ടായിരുന്നത്? ശ്രീകൃഷ്ണനായിട്ടാണ് അല്ലെ, പാർത്ഥസാരഥി ആയിട്ടല്ലേ ഭഗവാൻ വന്നത് അർജുനന്റെ ഒപ്പം അല്ലെ, അങ്ങനെയല്ലേ പറഞ്ഞത്? ഇപ്പൊ എന്താ വചനങ്ങൾ ശ്രവിച്ച ശേഷം ചതുർഭുജനായി എന്നാ പറയണത്.
അപ്പൊ എന്തുകൊണ്ടാ ചതുർഭുജനായത്? രണ്ട് പക്ഷമായി കൂടെ അല്ലെ. അപ്പൊ രണ്ടുപേരും ചേർക്കണമെങ്കിൽ എന്ത് വേണം? രണ്ട് കൈയും കൂടി വേണം ഭഗവാന്. രണ്ട് കൈ കൊണ്ട് ഒരാളെ ആശ്വസിപ്പിക്കുക, രണ്ട് കൈ കൊണ്ട് ഒരാളുടെ ചേർത്ത് പിടിക്കുക. അപ്പൊ ചതുർഭുജനായിട്ട് മാറിവിടെ. അപ്പൊ ഭീമന്റെയും ദ്രൗപദിയുടെയും മറ്റുള്ളവരുടെയും വചനങ്ങൾ ശ്രവിച്ച ശേഷം ചതുർഭുജനായ അഥവാ ഭഗവാൻ തന്റെ മിത്രമായ അർജുനന്റെ മുഖത്ത് നോക്കുകയും പുഞ്ചിരി കൊണ്ടെന്ന പോലെ അരുളി ചെയ്യാൻ ആരംഭിക്കുകയും ചെയ്തു. അങ്ങനെ ഭഗവാൻ അരുളി ചെയ്യാണ്. എന്താ പറയുന്നത്? ഭാവാർത്ഥം ശ്രീല പ്രഭുപാദിക്ക് ജയ്. ശ്രീകൃഷ്ണ ഭഗവാന് ഇരുഭുജങ്ങളാണുള്ളത്. എന്നാൽ അദ്ദേഹത്തെ ചതുർഭുജനായി ചിത്രീകരിച്ചിരിക്കുന്നത് എന്തുകൊണ്ടാണെന്ന് ശ്രീധര സ്വാമി വിവരിച്ചിരിക്കുന്നു. അപ്പൊ നമുക്കറിയാം ഭഗവാന് രണ്ട് കൈകളാണ് അല്ലെ, ഭഗവാൻ ശ്രീകൃഷ്ണൻ. അപ്പൊ ചതുർഭുജനായിട്ട് ഇവിടെ ചിത്രീകരിച്ചിരിക്കുന്നത് എന്തുകൊണ്ടാണ്? അശ്വത്ഥമാവിന്റെ വധത്തെ സംബന്ധിച്ച് ഭീമനും ദ്രൗപദിക്കും വിരുദ്ധ കാഴ്ചപ്പാടാണുള്ളത്. ഭീമൻ അവനെ തൽക്ഷണം വധിക്കണമെന്നും നേരെ മറിച്ച് ദ്രൗപദി അശ്വത്ഥമാവിനെ സംരക്ഷിക്കണമെന്നും ആഗ്രഹിച്ചു. അപ്പോൾ രണ്ട് കാഴ്ചപ്പാട് വന്നു. ഒരു കൂട്ടർ പറഞ്ഞു ഭീമൻ എന്താ പറയാ അശ്വത്ഥമാവിനെ വധിക്കണമെന്ന്, ഒരു സൈഡ് പറഞ്ഞു വധിക്കേണ്ടെന്ന്. അപ്പൊ അതുകൊണ്ട് രണ്ട് തരത്തിലുള്ള കാഴ്ചപ്പാട് അവിടെ വന്നു. അതുകൊണ്ട് വധിക്കാൻ തയ്യാറായ ഭീമനെയും ഭീമനെ തടയുന്ന ദ്രൗപദിയെയും നമുക്ക് വിഭാവന ചെയ്യാവുന്നതാണ്. ഇരുവരെയും തടയുന്നതിനായി ഭഗവാൻ മറ്റു രണ്ട് ഇരുഭുജങ്ങളും സ്ഫുടീകരിച്ചു. അപ്പൊ ഇവര് രണ്ടുപേരെ ഇതാക്കാൻ വേണ്ടിട്ട് തടയാൻ വേണ്ടിയിട്ട് ഭഗവാൻ എന്ത് ചെയ്തു? രണ്ട് കൈയും കൂടി സ്ഫുടീകരിച്ചു എന്നാ പറയുന്നത് അവിടെ. അപ്പൊ ചതുർഭുജനായിട്ട് മാറി ഭഗവാൻ. യഥാർത്ഥത്തിൽ ആദി ഭഗവാനായ ശ്രീകൃഷ്ണൻ ഇരുഭുജങ്ങൾ മാത്രമേ ദൃശ്യമാക്കുന്നുള്ളൂ. എന്നാൽ തന്റെ നാരായണന്റെ രൂപത്തിൽ അദ്ദേഹം ചതുർഭുജങ്ങളെയും ദൃശ്യമാക്കുന്നു. നാരായണ ഭാവത്തിൽ ഭഗവാൻ ഭഗവത് ഭക്തന്മാരോടൊപ്പം വൈകുണ്ഠ ലോകത്തിൽ വസിക്കുന്നു. ഇപ്പൊ നമുക്കറിയാം ഭഗവാൻ ശ്രീകൃഷ്ണൻ എന്ന് പറഞ്ഞ എന്താണ്? രണ്ട് കൈകളോട് കൂടിയ രൂപത്തിലാണ് അല്ലെ, ത്രിഭംഗ രൂപത്തിലാണ് ഭഗവാൻ വരുന്നത്, ശ്രീകൃഷ്ണനായിട്ടുള്ള രൂപം. പക്ഷെ നാരായണ രൂപത്തിലാണ് എങ്ങനെ വരുന്നത്? ചതുർഭുജങ്ങളായിട്ട് വരുന്നത്. ശംഖുചക്ര കഥാപത്മത്തോടു കൂടി വരുന്നത്, ചതുർഭുജ രൂപത്തിൽ വരുന്നത് നാരായണനായിട്ടാണ്. ആ നാരായണൻ എവിടെയാണുള്ളത്? വൈകുണ്ഠ ലോകത്തില്. ഭക്തന്മാരോടൊപ്പം വൈകുണ്ഠ ലോകത്തിൽ വസിക്കുന്നതാണ് നാരായണൻ. ഭഗവാൻ ശ്രീകൃഷ്ണൻ അവിടെ ഹരേ കൃഷ്ണ. ശ്രീകൃഷ്ണൻ ഗോലോക വൃന്ദാവനത്തിൽ വസിക്കുന്നു. ഭഗവാന്റെ എന്താ പറയാ അഷ്ടസഖികളും രാധാറാണിയും ഭഗവാന്റെ ഭക്തന്മാരോടൊപ്പം എവിടെയാണ് ഉണ്ടാവുക? ഗോലോക വൃന്ദാവനത്തില്. പക്ഷെ നാരായണ രൂപം എവിടെയാണ്? വൈകുണ്ഠ ലോകങ്ങളിലാണ് വസിക്കുന്നത്. അപ്പൊ ചതുർഭുജങ്ങളെയും ദൃശ്യമാക്കുന്നു. നാരായണ ഭാവത്തിൽ ഭഗവാൻ ഭഗവത് ഭക്തന്മാരോടൊപ്പം വൈകുണ്ഠ ലോകത്തിൽ വസിക്കുന്നു. അതേസമയം ഭഗവാൻ തന്റെ യഥാർത്ഥ ശ്രീകൃഷ്ണ ഭാവത്തിൽ ആത്മീയ ആകാശത്തിൽ വൈകുണ്ഠ ലോകങ്ങൾക്കും ഉപരിയായ വിദൂരമായ കൃഷ്ണലോകത്തിൽ പരിലസിക്കുന്നു. നമ്മളിപ്പോ തന്നെ പറഞ്ഞത് കൃഷ്ണലോകത്തിലെ ഗോലോക വൃന്ദാവനത്തില് വസിക്കുകയാണ് ചെയ്യുന്നത്. ആകയാൽ ശ്രീകൃഷ്ണനെ ചതുർഭുജൻ എന്ന് വിശേഷിപ്പിച്ചാൽ അതിൽ യാതൊരു വൈരുദ്ധ്യവുമില്ല. ആവശ്യമെങ്കിൽ 100 കണക്കിന് ഭുജങ്ങൾ ദൃശ്യമാക്കാൻ ശ്രീകൃഷ്ണ ഭഗവാന് കഴിയും. അർജുനന് ദൃശ്യമാക്കിയ തന്റെ വിശ്വരൂപത്തിൽ പ്രദർശിപ്പിച്ചതുപോലെ ആകയാൽ 100,000 കണക്കിന് ഭുജങ്ങൾ ദൃശ്യമാക്കുന്നവന് ആവശ്യമുള്ളപ്പോഴൊക്കെ ചതുർഭുജങ്ങളും ആവിഷ്കരിക്കാൻ കഴിയും. അപ്പൊ ഇവിടെ ഭഗവാൻ ശ്രീകൃഷ്ണൻ ചതുർഭുജധാരിയായത് എങ്ങനെയാണ്? അവരെ ആശ്വസിപ്പിക്കാൻ അല്ലെങ്കിൽ അവരെ രണ്ടുപേരെയും ചേർത്ത് പിടിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ അതേപോലെ ഭഗവാൻ അവതാരിയാണ്. ഭഗവാൻ ഏത് സമയവും ആവശ്യമാണെങ്കിൽ എത്ര ഭുജങ്ങൾ വേണമെങ്കിലും കാണിക്കാൻ ആർക്ക് സാധിക്കും? ഭഗവാൻ ശ്രീകൃഷ്ണന് കഴിയും. നമുക്കറിയാം അർജുനന് വിശ്വരൂപം കാണിച്ചു കൊടുത്തപ്പോ ആയിരക്കണക്കിന് സഹസ്രം എന്നാ പറഞ്ഞല്ലേ, സഹസ്ര കൈകൾ എന്നാ പറഞ്ഞിരിക്കുന്നത്. അത്രയും 100,000 കണക്കിന് ഭുജങ്ങൾ ദൃശ്യമാക്കുന്നവന് ആവശ്യമുള്ളപ്പോഴൊക്കെ ചതുർഭുജവും ആവിഷ്കരിക്കാനായിട്ട് കഴിയും. അതിലൊന്നും ഒരു അതിശയം പറയാനില്ല ഭഗവാനെ കുറിച്ച് നമുക്ക്. അശ്വത്ഥമാവിനെ എങ്ങനെ കൈകാര്യം ചെയ്യണമെന്നറിയാതെ അർജുനൻ ചിന്താക്കുഴപ്പത്തിലായി. അർജുനൻ പെട്ടു. ഇപ്പൊ അർജുനനെ സംബന്ധിച്ച് അർജുനൻ വിചാരിച്ചു ഫസ്റ്റ് തന്നെ പിടിച്ച് പഞ്ചാലിക്ക് കൊണ്ടു കൊടുത്താൽ കഴിഞ്ഞു. പക്ഷെ ഇപ്പൊ ഇവിടെ എന്തായി? അർജുനൻ ചിന്താക്കുഴപ്പത്തിലായി. കാരണം ഒരു കൂട്ടർ വധിക്കാൻ പറയുന്നു, ഒരു കൂട്ടർ വധിക്കണ്ടെന്ന് പറയുന്നു. അപ്പൊ അർജുനനാണ് ഇപ്പൊ ഇവിടെ എന്തിലായത്? ആശയക്കുഴപ്പത്തിലായത്. അർജുനന്റെ ആത്മമിത്രം എന്ന നിലയിൽ ശ്രീകൃഷ്ണ ഭഗവാൻ പരിഹാരം കാണുന്നതിനായി സ്വമേധയാ പ്രശ്നത്തെ ഏറ്റെടുത്ത് അദ്ദേഹം പുഞ്ചിരി തൂകുകയും ചെയ്തു. അപ്പൊ ഈ ഒരു പ്രശ്നത്തിന് അർജുനൻ ആശയക്കുഴപ്പത്തിലായെന്ന് കണ്ടപ്പോ ആ പ്രശ്നത്തിന് പരിഹാരം കാണാൻ, കാരണം അർജുനന്റെ ആത്മമിത്രമാണ് അല്ലെ ഭഗവാൻ ശ്രീകൃഷ്ണൻ. അപ്പൊ അതിന് പരിഹാരം കാണുന്നതിനായ പ്രശ്നം ആരേറ്റെടുത്തു? ഇവിടെ ഭഗവാൻ ഏറ്റെടുത്തു. അദ്ദേഹം പുഞ്ചിരി തൂകുകയും ചെയ്തു. അപ്പൊ അർജുനന്റെ ഈ പ്രശ്നത്തിന് പരിഹാരം കാണാനായിട്ട് ഭഗവാൻ ഏറ്റെടുക്കുകയാണ് അതോടെ. ഹരേ കൃഷ്ണ. അടുത്ത് നമുക്ക് നാളെ എടുത്താൽ മതില്ലേ? ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വഞ്ചകൽപതരുഭ്യശ്ച കൃപാ സിന്ധോഭ്യവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ
श्री वैष्णव वृंद की जय, श्रील प्रभुपाद की जय, गुरुदेव की जय, निताय गौर ब्रह्मानंदे, हरि हरि बोल। हरे कृष्ण। തോന്നുന്നുണ്ടായിരിക്കും ഒരു ഓപ്ഷൻ ഇല്ല നമുക്ക്. പ്രണാം മാതാജി. മാതാജി ഹരേ കൃഷ്ണ മാതാജി പ്രണാമം മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. നാളെ മിക്കവാറും നമ്മൾ ഈ അധ്യായം 58 ശ്ലോകമാണ്. പിന്നെ 3-4 കൂടിയല്ലേ ഉള്ളത്. പിന്നെ ഇപ്പൊ അശ്വത്ഥമാവിന് വധിക്കേണ്ട കൊടുക്കാവുന്ന ശിക്ഷയിൽ ഏറ്റവും കാഠിന്യമായിട്ടുള്ള ശിക്ഷ കൊടുത്ത ഈ അധ്യായം അവസാനിച്ചു. നമ്മുടെ നല്ലൊരു അധ്യായം അല്ല, നമുക്ക് നിർത്താൻ തോന്നില്ല. അത് ഇങ്ങനെ വായിച്ചു വായിച്ചു പോകാൻ തോന്നും. നല്ല അധ്യായം. അല്ലേ? ഒരുപാട്